ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യൂ. കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ്. ബംഗ്ലാവായി മാത്രോ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന വർഷയെ പോലുള്ളൊരു സുന്ദരിയായ ഭാര്യ. എന്ത് കണ്ടാലും ഒന്നും പ്രതികരിക്കാനാവാത്ത അവസ്ഥയാ ഈ അമ്മയ്ക്കുള്ളത്. നിനക്കറിഞ്ഞൂടെ? നിന്നെ കാണാതെ അമ്മയ്ക്ക് അവിടെ. എന്താ അമ്മേത്? ഞാൻ എന്റെ അമ്മയെ വിട്ടിട്ട് വന്നൊന്നും അല്ലല്ലോ. കുറച്ചു നാളത്തേക്ക് മാറി നിന്നല്ലേ ഉള്ളൂ. ഒരമ്മയുടെ കണ്ണീര് തുടയ്ക്കുമ്പോഴാ പാല് തിളച്ചു മറിയുന്നത്. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവും. ഈ വീട്ടിൽ എത്ര സൗകര്യക്കുറവുണ്ടെങ്കിലും വന്ദനയ്ക്കും നിയമക്കും സമാധാനം ഉണ്ടമ്മേ. എന്നാ ആരും പോവണ്ട, എല്ലാവർക്കും കൂടി ഈ വീട്ടിൽ താമസിക്കാം. അച്ഛമ്മേ, ഇതാരാ? നിരഞ്ജനോ? അയ്യോ എഴുന്നേക്കണ്ട അച്ഛമ്മേ. ഓ, അതൊന്നും സാരമില്ല. അച്ഛമ്മ കിടന്ന് ഉറങ്ങിക്കോ. ഞാൻ വന്നു കയറി അച്ഛമ്മയുടെ ഉറക്കം കളഞ്ഞു. സോറി. ഞാൻ വെറുതെ കിടന്നൊന്ന് മയങ്ങിപ്പോയി. ആ വേലക്കാരി പെണ്ണെ ഇന്ന് വൺ ഡേ ലീവാ. ഓ, പിന്നെ എത്ര നേരം എന്ന് വെച്ചാ വർഷമോളോട് കത്തി വെച്ചോണ്ടിരിക്കുന്നു. ഗർഭിണി പെണ്ണിനോട് അങ്ങനെയധികം വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ വെറുതെ വന്നൊന്ന് തലചായ്ച്ചതാ. എന്റെ കാലിന് ചെറിയൊരു വേദനയുണ്ട്. ഇത് പ്രായമുള്ളവർക്ക് വരുന്നതാ അച്ഛമ്മേ. ആ, കാലിങ്ങനെ പതുക്കെ തിരുമ്മി കൊടുത്താ അതങ്ങ് മാറാവുന്നേ ഉള്ളൂ. ഞാൻ തിരുമ്മി തരാം. അയ്യോ വേണ്ട, വേണ്ട മോനെ. അങ്ങനെ പറയല്ലേ.
എന്റെ അച്ഛമ്മ കൂടിയല്ലേ ഇങ്ങ് വന്നേ പതുക്കെ വേണ്ടായിരുന്നു. അങ്ങോട്ട് വെക്കച്ചമ്മേ. എന്റെ അമ്മേ. മോളെ, നിരഞ്ജൻ വന്ന് കണ്ടില്ലേ? അവന് കടുപ്പത്തിൽ ഒരു ചായ ഇട്ട് കൊടുക്ക. ശരി അച്ഛമ്മേ. ചായ ഇപ്പൊ വേണ്ട. ഞാൻ വർഷയോട് വിശേഷം ചോദിക്കാൻ മറന്നു. ആരോഗ്യ പ്രശ്നമൊക്കെ എങ്ങനെ? ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. നന്നായി ശുശ്രൂഷിക്കാൻ ഇതുപോലൊരു അച്ഛമ്മ ഉള്ള എന്റെ ഗുണ. പ്രസവ ശുശ്രൂഷ നന്നായില്ലെങ്കിലേ പിന്നെ അങ്ങോട്ടുള്ള സമയത്ത് ആരോഗ്യ പ്രശ്നം ഉണ്ടാവും. നല്ല ബോഡിയാണ് വർഷയ്ക്ക്. ഈ വൃത്തിയായിട്ടവൻ ഇപ്പോഴൊന്നും പോകുമെന്ന് തോന്നുന്നില്ല. മുറിയിൽ കയറിയുള്ള ഇവന്റെ പാദം തലോടലെങ്ങാനും ഏട്ടൻ കണ്ടുകൊണ്ട് വന്ന അച്ഛമ്മയ്ക്ക് കാല് തടവി മതിയായില്ലേ? ഞാനത് ഓർത്തില്ല മോളെ. മതി മക്കളെ, മതി. നീ എന്തിനാ എന്റെ കാലൊക്കെ തടവുന്നു? മതി. കൊതി കൊണ്ട അച്ഛമ്മേ. ഞാനും വിക്രവും അനാഥ കുട്ടികളായിരുന്നു എന്ന് അച്ഛമ്മയ്ക്ക് അറിയാലോ. വിക്രമിനിപ്പോ ബിസിനസ്സായി, കോടിക്കണക്കിന് പണമായി, ബംഗ്ലാവായി. മാത്രോ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന വർഷയെ പോലുള്ളൊരു സുന്ദരിയായ ഭാര്യ. കൊട്ട